Welcome back everyone. This video le namukku random scan display da working endanannu nokkam. So ee oru video start cheyyunnathinu munne previous video raster scan display da working explain cheyithirikkunna previous video kandathinu shesham idu kaana. Okay, idu oru comparison aayittana ee video parayan povunnathu. Ee video le working parayan povunnathu. Okay. So, in the previous video, raster scan is working. What do we do? Horizontal and vertical retrace. We frame buffer store pixel intensity values one after another. Left top corner start. One pixel paint paint. Video controller unit. Frame buffer in a pixel intensity fetch in other corresponding or horizontal or particular point in a map initiation horizontally next to the pixel in the intensity map in then either repeat in or horizontal line end the caribbean thought at the horizontal line in the left end in the same procedure repeat in. Okay, so orka. We will display an image on the screen. Display full screen image on the screen. We will display the screen in the middle portion of the picture. We will display the corner. We will display the side portion of the image. But raster scan, we will consider any consideration. What do we display? Full screen ഇല്ല ഒരു ഇമേജ് വരയാണെങ്കിലും ഇപ്പോൾ സ്ക്രീനിന്റെ ഒരു ചെറിയ പോർഷനിൽ മാത്രമാണ് നമ്മുടെ ഇമേജ് വരുന്നെങ്കിലും നമ്മൾ അവിടെ പെർഫോം ചെയ്യുന്നത് raster scan ഡിസ്പ്ലേയിൽ നമ്മൾ പെർഫോം ചെയ്യുന്നത് സെയിം പ്രോസിജിയർ ആണ് ലെഫ്റ്റ് ടോപ്പ് കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ലൈൻ ബൈ ലൈൻ ഓരോ ലൈനിൽ വരുന്ന പിക്സലിലോട്ടും ഇന്റൻസിറ്റി മാപ്പ് ചെയ്തുകൊണ്ടേ വരുന്നു ലാസ്റ്റ് റോയുടെ ലാസ്റ്റ് പോയിന്റ് എത്തി കഴിയുമ്പോൾ വെർട്ടിക്കൽ റിട്രേസ് ചെയ്തിട്ട് സെയിം പ്രോസിജിയർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. Okay, now our situation, our screen in one portion, one corner, only our image is the rest screen complete black. So, here our raster scan method follow the time and effort waste. One portion already screen is dark. Same dark than we windum paint redraw in case of raster scan display. So effort and time is waste on avade. Okay, complete screen cover in the image of it's okay. At the raster scan ilanangle at the line map benefit under. But namale, most of the cases namale screen ille complete tight image varle screen inde portion middle portion allengil korchu area ilakku mathram aayirikkum namale image display idu kaanikkunnathu remaining portions eppozhum dark aayittu nenaanu keep cheynathu. So anganeulla situation il namale idu pole idonum consider cheyada line by line ella point ilum map cheyanu parnal dark spot aayirikkunnathu namale dark enna map cheyidondirikkendi varum ottri effort avada waste aanu. So, this is a modification we have random scan display. We have to redraw the entire screen. In the screen, we draw the portion of the picture image. Next, we will redraw the image. The entire screen, line by line, one line item, we redraw the random scan display. Every day, no image was another. Image matram we identify cheyidittu oru prasham redraw cheythu refresh screen refresh cheyumbol same image matram aayittu redraw cheyyu. Image irikkina area matram aayittu redraw cheyyu. Adana random scan display il varunathu. Oru advantage enne parayam idu. Okay, entire screen line by line aayittu redraw cheythukonde irikkanengil adu raster scan system aanu. So, we screen in the area lana image vandirikkine identify innu. Then refresh in the case la our image matram aayittu nammal redraw cheyidondirikkanengil adu random scan display aanu. Okay, idaan main aayittu varuna rendu display thammulla difference. Then nammal raster scan systemil endanu cheyidondirunnathu pixel by pixels intensity map cheyidondirikkanu cheythu. Okay, so basic addressable unit title pixels in ayirunnu raster scan display il importance koduthirikkunnathu pixel by pixel nammal intensity map cheyya adana avade cheythathu
Then ഇവിടെ random scan displayയിൽ നമ്മൾ ഒരു pixel അല്ല basic unit ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് minute ആയിട്ട് വരുന്ന line segments ആണ്. ഒരു പിക്ചർ വരയ്ക്കുക എന്ന് വെച്ചാൽ കുറേ ലൈൻ സെഗ്മെന്റ്സിനെ കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ പിക്ചർ എൻറ്റയർ പിക്ചർ ഫോം ചെയ്യുന്നത്. അല്ലാതെ പിക്സൽ ബൈ പിക്സൽ ഓരോ പിക്സലിനും ഇൻറ്റൻസിറ്റി മാപ്പ് ചെയ്തിട്ടല്ല ഇവിടെ നമ്മുടെ പിക്ചർ സ്ക്രീനിൽ ഡ്രോ ചെയ്യുന്നത്. ഇൻസ്റ്റെഡ് നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, മൈന്യൂട്ട് ആയിട്ടുള്ള ലൈൻ സെഗ്മെന്റ്സിനെ പിക്സൽ തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലൈൻ സെഗ്മെന്റ്സുകളെ കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ പിക്ചറിൻ്റെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ ഇമേജ് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ റാൻഡം സ്കാൻ ഡിസ്പ്ലേയിൽ വരുന്ന അടുത്ത ഒരു ഡിഫറൻസ് എന്ന് പറയാവുന്നത്. ഇനി വേറെ ഒരു കേസ്, നമ്മൾ റാസ്റ്റർ സ്കാൻ ഡിസ്പ്ലേയിൽ എന്താണ് ചെയ്തത്, നമ്മുടെ എൻ്റയർ സ്ക്രീനിൽ എത്ര പിക്സൽസ് ഉണ്ടോ അത്രയും പിക്സൽസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലൊക്കേഷൻ നമ്മുടെ മെമ്മറിക്കകത്ത് ഫ്രെയിം ബഫറിനകത്ത് ഓരോ ലൊക്കേഷനും കറസ്പോണ്ടിങ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ടാവും. ആ ലൊക്കേഷനിൽ നമ്മൾ എന്താണോ ഇൻറ്റൻസിറ്റി ലൈറ്റ് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കേണ്ടത് കറസ്പോണ്ടിങ് ഇൻറ്റൻസിറ്റി വാല്യൂ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ദെൻ പിക്സൽ ബൈ പിക്സൽ നമ്മൾ മാപ്പ് ചെയ്യുന്നു, ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നു. ഓക്കെ, സോ ഒത്തിരി മെമ്മറി സ്പേസ് ഇവിടെ വേസ്റ്റ് ആവുകയാണ്. ഒത്തിരി എൻ്റെ സ്ക്രീനിൽ റെസൊല്യൂഷൻ കൂടുന്നതിനനുസരിച്ച് കൂടുതൽ പിക്സൽസ് വരും, അത്രയും പിക്സൽസിൻ്റെ കറസ്പോണ്ടിങ് സ്റ്റോറേജ് സ്പേസും നമ്മൾ ഫ്രെയിം ബഫറിൽ കൊടുക്കുന്നു. അവിടെ ഓരോരുത്തും നമ്മൾ ഇൻറ്റൻസിറ്റി സ്റ്റോർ ചെയ്യണം. അത് ഡാർക്ക് ആണെങ്കിൽ ഡാർക്കിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ അവിടെ സ്റ്റോർ ചെയ്തിരിക്കണം. ഓക്കെ, നമ്മൾ പിക്ചർ ഉണ്ടോ ഡാർക്ക് ആണോ വൈറ്റ് ആണോ അങ്ങനെയുള്ള ഒരു കൺസിഡറേഷനും റാസ്റ്റർ സ്കാനിൽ കൺസിഡർ ചെയ്യുന്നില്ല, കൊടുക്കുന്നില്ല. നമ്മൾ എന്ത് സ്റ്റോർ ചെയ്തിട്ടുള്ളോ അത് എന്താണ് ബ്ലൈൻഡ് ആയിട്ട് മാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ റാൻഡം സ്കാനിൽ എന്താണ് ആക്ച്വലി ചെയ്യുന്നത്, നമ്മൾ മെമ്മറിക്ക് ഇതുപോലെ ഫ്രെയിം ബഫർ എന്നൊക്കെ പറഞ്ഞൊരു പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല ഇവിടെ. നമ്മൾ എന്താണോ ഡ്രോ ചെയ്ത് കാണിക്കേണ്ടത് ആ ഡ്രോ ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ ഒരു പ്രോഗ്രാം കോഡ് ആക്കി മാറ്റും. നമ്മൾ സിയിലും ജാവയിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഓക്കെ, അതുപോലെ ഒരു പ്രോഗ്രാം കോഡ് ജനറേറ്റ് ചെയ്യും, ഒരു പ്രൊസീജിയർ, അതിന് കറസ്പോണ്ടിങ് പ്രോഗ്രാം കോഡ്. നമുക്കിപ്പോൾ ഒരു സർക്കിൾ വരയ്ക്കണമെങ്കിൽ സർക്കിൾ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാം കോഡ് ജനറേറ്റ് ചെയ്തിട്ട് ആസ് യൂഷ്വൽ ഒരു പ്രോഗ്രാം സ്റ്റോർ ചെയ്യുന്നത് പോലെ മെമ്മറിക്കകത്ത് അത് ലോഡ് ചെയ്യും. ഓക്കെ, ദെൻ നമ്മളിപ്പോൾ സി പ്രോഗ്രാം ആണെങ്കിൽ ഫസ്റ്റ് പ്രോഗ്രാം സേവ് ചെയ്തതിന് ശേഷം സി ഫയൽ സേവ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അതിനെ കമ്പൈൽ ചെയ്ത് അതിൻ്റെ ഒബ്ജക്ട് കോഡ് ജനറേറ്റ് ചെയ്യും, മെഷീൻ ഇക്വലൻറ്റ് ജനറേറ്റ് ചെയ്യുന്നു. ദെൻ അതിനെ എത്ര ടൈംസ് വേണമെങ്കിലും നമ്മൾ റൺ ചെയ്യും. അങ്ങനെയാണ് നോർമൽ പ്രൊസീജിയർ. സിമിലർ ആയിട്ട് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് എന്താണോ ഡ്രോ ചെയ്ത് കാണിക്കേണ്ടത് ആ ഡ്രോ ചെയ്യാനുള്ള പ്രൊസീജിയറിൻ്റെ പ്രോഗ്രാം കോഡ് ജനറേറ്റ് ചെയ്ത് മെമ്മറിക്കകത്ത് ലോഡ് ചെയ്യും. ദെൻ അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് അതിനെ നമ്മുടെ മെഷീൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കമാൻഡ്സ് ആക്കി മാറ്റും. ഓക്കെ, കമാൻഡ്സ് എന്ന് വെച്ചാൽ ഇവിടെ ഓർക്കണം, നമ്മൾ എന്ത് വരയ്ക്കുകയാണെങ്കിലും അതിനെ എ സെറ്റ് ഓഫ് ലൈൻ സെഗ്മെന്റ്സിൻ്റെ ഗ്രൂപ്പ് ആയിട്ടാണ്, അതായത് ബേസിക് യൂണിറ്റ് ആയിട്ട് ഇവിടെ കൺസിഡർ ചെയ്യുന്നത് ലൈൻ സെഗ്മെന്റ്സ് ആണ്. കുഞ്ഞു കുഞ്ഞു ലൈൻ സെഗ്മെന്റ്സ് ജോയിൻ ചെയ്തിട്ടാണ് എൻ്റയർ പിക്ചർ ഇവിടെ ഫോം ചെയ്യുന്നത്. സോ അതുപോലെ ചെറിയ ചെറിയ ലൈൻസ് വരയ്ക്കാനുള്ള ഏതൊക്കെ പൊസിഷൻസിൽ ലൈൻ വരയ്ക്കുമ്പോഴാണോ നമ്മൾ ഇമേജ് കംപ്ലീറ്റ് ആവുന്നത്. സോ അങ്ങനെ വരയ്ക്കാനുള്ള സെറ്റ് ഓഫ് കമാൻഡ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം കോഡ് മെമ്മറിക്കകത്ത് ലോഡ് ചെയ്യുന്നു. ദെൻ അതിനെ കൺവേർട്ട് ചെയ്തിട്ട് കുറെ ഗ്രാഫിക്സ് ലൈൻസ് വരയ്ക്കാനുള്ള കമാൻഡ്സ് ആക്കി കൺവേർട്ട് ചെയ്യുന്നു. ഓരോ ലൊക്കേഷനിൽ ജോയിൻ ചെയ്ത് ലൈൻസ് വരയ്ക്കുന്നു. ദെൻ പ്രോഗ്രാം എക്സിക്യൂഷൻ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ എൻ്റയർ പിക്ചർ സ്ക്രീനിൻ്റെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ ഡിസ്പ്ലേ ആയിട്ട് വരും. ഓക്കെ, സോ നമുക്കിതിനുമായിട്ട് വേണ്ടത് നമ്മുടെ പ്രോഗ്രാമായിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റണം. എന്താണോ വരച്ച് കാണിക്കേണ്ടത് അതിനെ ഒരു പ്രോഗ്രാമായിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റണം. ദെൻ ഇതിനെ പ്രോഗ്രാം ടു നമ്മുടെ മെഷീൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കമാൻഡ്സ് ആക്കി കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഗ്രാഫിക് പാക്കേജസും നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കണം. ഓക്കെ, നമ്മളിപ്പോൾ സി പ്രോഗ്രാമൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് സി കമ്പൈലർ അവൈലബിൾ ആണ്. കമ്പൈലർ നമ്മുടെ പ്രോഗ്രാമിനെ മെഷീൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് കൺവേർട്ട് ചെയ്ത് തരും. സിമിലർ ആയിട്ട് ഇവിടെ നമുക്ക് ഈ ഗ്രാഫിക്സ് ഡ്രോ ചെയ്ത് ഡിസ്പ്ലേ യൂണിറ്റിൽ ഡ്രോ ചെയ്ത് തരാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ യൂണിറ്റിനെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കമാൻഡ്സ് ആയി കൺവേർട്ട് ചെയ്യണം. അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഗ്രാഫിക് പാക്കേജസ് അല്ലെങ്കിൽ കൺവേർട്ടേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കണം.
Okay, so random scan display ile main aayittu varuna vera oru difference idana nammude program code aanu ivide memory kagathu keep cheynathu allade screen inagathu oru pixel corresponding intensity values alla store cheynathu screen il evideyano image varendathu aa image ne complete aayittu varichu kaanikkanulla set of line commands line varikkanakke illa commands include cheyidittulla program code adu memory kagathu sooshikkunu then adine nammude converter graphic system commands okke use cheyidittu adine convert cheyunu then adine one by one aayittu oro line um execute cheynadhin anusarichu nammude screen inagathu image display aayi varum okay ini ivide refreshing engane aayirikkum nadakkuka raster scan il aanengilo pixel intensity na redraw cheyidondirikke remap cheynadhin anusarichu refresh cheyyum then ivide namukku program aanu ullathu so program ne veendum execute cheyumbulthekku line by line veendum execution repeat cheyumbulthekku nammude image inde redraw nadakkum okay so etra pravasham ivide aa program code execute cheyunu athrayum times nammude image inde redraw allengil screen inde refreshing nadakkum ennaanu manasilakkanathu okay so idokkeyaanu random scan il varuna difference ओके सो नम्मुडे आर्किटेक्चर आण इविडे कोडुत्तिरिक्कुन्नत नम्मुडे सिस्टम मेमरी इतिल नम्मुडे डिस्प्ले प्रोसेसर आण एंत चेय्युन्नत नम्मुडे प्रोग्राम कोडिने रिपीटेड आयिट्ट अत एक्सिक्यूट चेय्तोंडिरिक्कुन्नत प्रोग्रामिन्टे अकत्त नंबर ऑफ कमांड्स उंडायिरिक्कुम नंबर ऑफ डिफरेंट कमांड लाइन्स उंडायिरिक्कुम सो डिस्प्ले प्रोसेसर वण आफ्टर अनदर ओरो लाइन आयिट्ट कमांड लाइन्स एक्सिक्यूट चेय्युम्पोल करेस्पोंडिंग मॉनिटरिन्टे अकत्त ओरो चेरिय लाइन सेगमेंट्स ओक्के वरच्चु वरुम so program execution complete aavumbulthekku enter image screen il available aayirikkum then oru pravasham complete cheyumbulthekku nammal avade stop cheyilla display processor nammude execution restart cheyyum then second time restart one by one execution cheyumbulthekku nammal already varichu vechirikkunna image inde redraw allengil refreshing nadakkum so ee procedure ingane repeat cheyidathu anusarichu nammude monitor il endanu refreshing nadandonde irikkum image clear aayittu avade visible aavuyum cheyyum ओके सो इन नम्बर प्रोसीजर इन रैंडम स्कैन सिस्टम सो मेन डिफरेंस रास्टर स्कैन सिस्टम अब रेसोल्यूशन वाइज नोक रास्टर स्कैन रेसोल्यूशन लेसर आयिरिक्कुम रैंडम स्कैन हायर रेसोल्यूशन पिक्स नमुक्क जनरेट पट्टुम then cost wise नोक्कुवाणेंगिल रास्टर स्कैन चीपर आण रैंडम स्कैन डिस्प्ले कॉस्टलियर आण ओके देन नम्मल ऑलरेडी डिस्कस रास्टर स्कैन नम्मल मेन अलग बेसिक यूनिट कंसिडर पिक्सल इंटेंसिटी वैल्यूस सो फ्रेम बफर वन बाय वन पिक्सल इंटेंसिटी गेट मैप अदान रास्टर स्कैन देन रैंडम स्कैन इवे पिक्सल इंटेंसिटी वैल्यूस वन आफ्टर अनदर नम्मल फ्रेम बफर स्टोर इवे फ्रेम बफर कॉन्सेप्ट नम्मल एक्चुअली यूस नम्मल इमेज ड्रॉ चेय्यानुള്ള प्रोग्राम कोड आण मेमरी अगत्त स्टोर चेय्युन्नत ओके देन अदिल वरुन्न ओरो कोडुम चेरिय चेरिय लाइन्स ड्रॉ चेय्त काणिक्कानुള്ള कमांड्स आयिरिक्कुम सो रास्टर स्कैनिल नम्मल बेसिक यूनिट आयिट्ट पिक्सलुम अदिन्टे इंटेंसिटी आण कंसिडर चेय्युन्नेंगिल रैंडम स्कैनिल बेसिक यूनिट एन्न परयुन्नत स्मॉल लाइन यूनिट्स आण पिक्सल बाय पिक्सल नम्मल ओन्नुम कंसिडर चेय्युन्निल्ल डिफरेंट पिक्सल्स ने कनेक्ट चेरिय चेरिय लाइन सेगमेंट्स इंगने लाइन सेगमेंट्स वरच्च कहियुम्पोल आण नम्मुडे कंप्लीट इमेज फॉर्म चेय्युन्नत सो बेसिक यूनिट इन रास्टर स्कैन दे आर पिक्सल्स एंड इन रैंडम स्कैन दे आर लाइन सेगमेंट्स अल्लेंकिल लाइन वरक्कानुल्ल लाइन कमांड्स आयिरिक्कुम इनि रास्टर स्कैनिल आणेंकिल मॉडिफिकेशन्स एंतेंगिलुम इमेजिलुल्ल माइनर चेंजेस एंतेंगिलुम वरुत्तणेन्नु पारयाणेंकिल अत नम्मल बफर स्टोरेजिल तन्ने इंटेंसिटी ओक्के मॉडिफाई चेय्तदिनु शेषम नम्मल रीमैप चेय्युम्पोल मात्रमे नमुक्क मॉडिफिकेशन्स ऑल्टरेशन ओक्के पॉसिबल आवुल्लु सो ऑल्टरेशन रास्टर स्कैनिल डिफिकल्ट आण रैंडम स्कैनिल नमुक्क अत कुरच्चुम कूडे ईसी आण എന്തെങ്കിലും ഓൾട്ടറേഷൻ ഉണ്ടെങ്കിൽ റാൻഡം സ്കാനിൽ ഈസിയാണ് സോ ഒത്തിരി പിക്സൽസ് ഐഡന്റിഫൈ ചെയ്ത് ഇന്റൻസിറ്റി ഒന്നും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല നമ്മുടെ പ്രോഗ്രാം കോഡിനകത്ത് വരുന്ന ഒന്നോ രണ്ടോ കമാൻഡ്സ് തന്നെ ചേഞ്ച് ചെയ്യാനെങ്കിൽ നമ്മുടെ ഓൾട്ടറേഷൻ ഇവിടെ ഈസി ആയിരിക്കും സോ എന്തെങ്കിലുമൊക്കെ മോഡിഫിക്കേഷൻ വരുത്തുക എന്ന് പറയുമ്പോൾ റാസ്റ്റർ സ്കാനിൽ അത് ഡിഫിക്കൽട്ട് ആണ് ബട്ട് റാൻഡം സ്കാനിൽ കമ്പാരറ്റീവ്ലി ഈസിയർ ആയിരിക്കും ओके सो एनी रिफ्रेश रेट रास्टर स्कैन आने के 60 और 80 टाइम्स पर सेकंड आना बट इवड़े 30 टू 60 टाइम्स पर सेकंड आएगी ओके
സോ നമ്മൾ റിഫ്രഷ് ചെയ്യുന്ന കേസിലുള്ള ഡിഫറൻസ് എന്തായിരുന്നു? റാസ്റ്റർ സ്കാനിലാണെങ്കിൽ ലൈൻ ബൈ ലൈൻ ഓരോ ലൈനും ഓരോ ഹൊറിസോണ്ടൽ ലൈനും നമ്മൾ റീഡ്രോ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അവിടെ ഓൾറെഡി ഡാർക്ക് തന്നെയാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു കൺസിഡറേഷൻ ഒന്നും നോക്കുന്നില്ല, കൺസിഡർ ചെയ്യുന്നില്ല. അവിടെ എന്ത് ഇന്റൻസിറ്റി ആണെന്നൊന്നും കൺസിഡർ ചെയ്യുന്നില്ല. എന്തെങ്കിലും എന്താണെങ്കിലും നമ്മളെല്ലാം റീഡ്രോ ചെയ്തുകൊണ്ടേ ഇരിക്കും. എഫേർട്ട് ഒത്തിരി കൂടുതലാണ് റാസ്റ്റർ സ്കാനിൽ. റാൻഡം സ്കാനിലാണെങ്കിൽ റിഫ്രഷിംഗ് എന്ന് പറയുമ്പോൾ എന്താണ് നടക്കുന്നത്? എവിടെയാണോ ഇമേജ് വരച്ചിരിക്കുന്നത് അതിന് മാത്രം പ്രോഗ്രാം നെക്സ്റ്റ് ടൈം എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇമേജ് റീഡ്രോ ചെയ്യും. പ്രോഗ്രാം, അതായത് പ്രോഗ്രാമിലെ ഓരോ ലൈനും വീണ്ടും വീണ്ടും എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് നമ്മൾ റിഫ്രഷിംഗ് ആയിട്ട് വരുന്നത്. ഓക്കെ, അല്ലാതെ ഇന്റൻസിറ്റി റീമാപ്പിംഗ് ഒന്നും ഇവിടെ ഇല്ല. പ്രോഗ്രാമിൽ 10 lines ഉള്ളൂ എങ്കിൽ 10 lines വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒരു റിഫ്രഷിംഗ് വരും, വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ അടുത്ത റിഫ്രഷിംഗ് വരും. സോ റിഫ്രഷിംഗ് എന്ന് പറയുന്നത് റാൻഡം സ്കാനിൽ കുറച്ചുകൂടെ സിമ്പിൾ ആയിരിക്കും. ഓക്കെ, റാസ്റ്റർ സ്കാൻ ഡിസ്പ്ലേ യൂഷ്വലി യൂസ് ചെയ്യുന്നത് TV സെറ്റിലായിരിക്കും. ആൻഡ് റാൻഡം സ്കാൻ എന്നൊക്കെ പറയുമ്പോൾ പെൻ പ്ലോട്ടേഴ്സിലൊക്കെയാണ് നമ്മൾ ഈ ഫ്ലക്സ് പ്രിന്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ റാൻഡം സ്കാൻ ഹൈ റെസൊല്യൂഷനിൽ ഇമേജസ് ജനറേറ്റ് ചെയ്യുന്ന ഫ്ലക്സ് പ്രിന്റിംഗ് അതുപോലെയുള്ള കേസിലൊക്കെയാണ് നമ്മൾ റാൻഡം സ്കാൻ സിസ്റ്റം യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, സോ റാസ്റ്റർ സ്കാനിൻ്റെ വർക്കിങ്ങും റാൻഡം സ്കാനിൻ്റെ വർക്കിങ്ങും ഓർക്കുക. ദെൻ ഈ ഒരു കമ്പാരിസൺ എങ്ങനെയാണ് ഇതിലെ വർക്കിങ്ങിൽ ഡിഫറൻസ് വന്നിട്ടുള്ളത് എന്നും കൂടെ ഓർക്കുക. ഓക്കെ, താങ്ക് യു.